രേഖപ്പെടുത്താനുള്ള ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. അംബുജ കണ്ടപ്പോഴ ഓർമ്മ വന്നത്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നത്തെ ആഴ്ചക്ക് പേര് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാം, ഗിരിജ മാതാജിനോട് പറഞ്ഞോണ്ട് കൂടി. ശരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ ശ്ലോകം പഠിച്ചു. അല്ലാത്തവർക്ക് നമ്മൾ അടുത്ത ക്ലാസ്സിൽ അത് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പൊ ഒന്നും കൂടി നമ്മൾ അത് റിപ്പീറ്റ് ചെയ്യാണ്, പഠിച്ചവർക്ക് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ട്. ഒന്നാമത്തെ ശ്ലോകം നമ്മൾ എന്താ പറഞ്ഞത്? വാചോ വേഗം, മനസാ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര വേഗം, ഏതാൻ സർവാമപി. അതായത് എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കും ധീരനായിരിക്കുന്നത്? ആർക്കാണ് ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താൻ സാധിക്കുന്നത്? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ധീരനായിരിക്കും. ആ വ്യക്തിക്ക് ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. അതായത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ, അതായത് ഒന്നാമത്തെ ഉപദേശം നമ്മൾ കണ്ടത്. ഇനി രണ്ടാമത്തെ ഉപദേശത്തിലേക്ക് പോകാണ്. രണ്ടാമത്തെ ഉപദേശം ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ഉപദേശം ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കൊക്കെ മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ നമ്മൾ വീണ്ടും ഒന്നാമത്തെ എടുക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാവുന്നതാണ്. ആരെങ്കിലും ക്ലാസ് മിസ്സായിട്ടുണ്ട് എങ്കിൽ ചെയ്യാം. മാതാജി, നമുക്ക് എടുത്തിട്ടില്ലല്ലോ ഒന്നാമത്തെ ശ്ലോകം. എടുക്കാത്തവർക്ക് പറഞ്ഞത് നമുക്ക് എടുത്തു തരും. നാളെ എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം, രണ്ടാമത്തെ ഉപദേശം എന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർ വിനശ്യതി. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർ വിനശ്യതി. വായിക്കുമ്പോ മനസ്സിലാവുന്നുണ്ട് എന്താണെന്നത്? ഇതിൽ പറയുന്നത് അത്യാഹാര പ്രയാസശ്ച. ഇത് നമുക്ക് കുറച്ച് അമിതമായ അത്യാഹാര പ്രയാസശ്ച, അതായത് അമിതമായ ഭക്ഷണം. പ്രജൽപോ നിയമാഗ്രഹ, അതായത് പ്രജൽപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് സംസാരം, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങള്. പിന്നെ ജനസംഘശ്ച ലൗല്യം ച, ജനസംഘം എന്ന് വെച്ചാല് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗകികതയുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഇത് എന്താണ്? പിന്നെ അത്യാഹാരം പ്രയാസം പറഞ്ഞില്ലല്ലേ? അത്യാഹാരം പ്രയാസം എന്ന് പറഞ്ഞാല് അമിതമായ അധ്വാനത്തിനാണ് പ്രയാസം എന്ന് വെച്ചാല് അമിതമായി അധ്വാനിക്കുക, അതായത് കഠിനാധ്വാനം ചെയ്യുക. കഠിനാധ്വാനം ചെയ്യുന്നത് ഏത് ഗുണത്തിലുള്ളവരാണ് അത് ചെയ്യുന്നത്? അമിതമായ കഠിനാധ്വാനം ചെയ്തു പോകുന്നത് ആരാണ്?
കഠിനാധ്വാനം രജോ ഗുണത്തിലുള്ളവർക്കാണ് അമിതമായ എല്ലാത്തിനോടും അമിതമായ ആസക്തി ഉണ്ടാകുന്നത്. അപ്പൊ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞത് കഠിന പ്രയാസശ്ച അമിതമായ അധ്വാനം, പ്രജൽപ്പം, അനാവശ്യമായ സംസാരം. പിന്നെ അടുത്തത് നിയമാഗ്രഹ എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ച യമനിയമങ്ങളില് അമിതമായ ആസക്തി, അല്ലെങ്കിൽ അത് പാടെ ഒഴിവാക്കുക. അതായത് യമനിയമങ്ങൾ ഒഴിവാക്കാൻ പറ്റാതിരിക്കുക, യമനിയമങ്ങളിൽ ആസക്തി ഉണ്ടാകുക. അതായത് നോൺ വെജിനോട് ആസക്തി ഉണ്ടാവുക, അതല്ലെങ്കിൽ പിന്നെന്താണ് നമ്മള് സൂതുകളി, അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, 4 യമനിയമങ്ങള്. ആ 4 യമനിയമങ്ങളോട് നമുക്ക് ആസക്തി ഉണ്ടാകുക. പിന്നെ ജനസംഘം എന്ന് വെച്ചാല് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. 6 കാര്യങ്ങള്. ഒന്ന് അത്യാഹാരം, രണ്ടാമത്തത് പ്രയാസശ്ച എന്ന് പറഞ്ഞാല് അമിതമായ അധ്വാനം, കഠിനാധ്വാനം. പിന്നെ ജനസംഘം, അതായത് ഭൗതിക അല്ലെങ്കിൽ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. പിന്നത്തത് ലൗല്യം എന്ന് പറഞ്ഞാല് തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്. ഈ 6 കാര്യങ്ങള് ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഇപ്പൊ രണ്ടാമത്തെ ഉപദേശമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഉപദേശത്തിൽ ഒന്നാമത്തെ നമ്മള് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ കണ്ടു. രണ്ടാമത്തെ ഉപദേശം എന്താ പറയുന്നത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണത്? ഒന്ന് അത്യാഹാരം, രണ്ടാമത്തെ കഠിനമായ അധ്വാനം, മൂന്നാമത്തത് അമിതമായ സംസാരം അല്ലെങ്കിൽ എന്താ പറയാ അനാവശ്യമായ സംസാരം, രണ്ടാമത്തത് നിയമാഗ്രഹ, അതായത് യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, പിന്നെ ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങളുമായിട്ട് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ ലൗല്യം അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഭക്തി നശിപ്പിക്കുന്നതാണ്. ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ? ആദ്യത്തെ 4 ഉപദേശം വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്ക് പ്രാക്ടിക്കൽ ആക്കാനായിട്ട്. ഈ രണ്ടാമത്തെ നമുക്ക് പറയുമ്പോൾ കുറച്ച് നമുക്കൊരു ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും നമ്മള് ഉപദേശമാണല്ലോ, നമ്മൾ അതനുസരിക്കാൻ ശ്രമിക്കുക. എന്താ പറയുന്നത് ഇവിടെ? ഒന്ന് അത്യാഹാരം, കഠിനാധ്വാനം എന്ന് പറഞ്ഞാല് അമിതമായ അധ്വാനം, പ്രജൽപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായ സംസാരം, പിന്നെ നിയമാഗ്രഹ എന്ന് വെച്ചാൽ യമനിയമങ്ങളിൽ പിന്നെ ജനസംഘം ലൗകിക ജനങ്ങളുമായിട്ട് കൂട്ടുകെട്ട്. പിന്നെ ലൗല്യം എന്ന് വെച്ചാല് അമിതമായ ആഗ്രഹങ്ങൾ, അമിതമായിട്ടുള്ള തീവ്രമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ് ഈ 6 കാര്യങ്ങള്. മനസ്സിലായോ എന്തൊക്കെയാണ് ഇതിൽ? ഏതൊക്കെ നമുക്കുള്ളത്? അമിതമായ അധ്വാനം, ഇതിലേതാ നമുക്ക്? അത്യാഹാരം, അനാവശ്യമായ സംസാരം, അമിതമായ ആഹാരം, പിന്നെന്താ ആഹാരവും സംസാരവും. അത് മാത്രം. അമിതമായ ആഗ്രഹം. ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ 6 കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? മാറി നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഒന്ന് അത്യാഹാരം, രണ്ടാമത്തത് പ്രയാസം എന്ന് വെച്ചാല് കഠിനമായ അധ്വാനങ്ങള്. കഠിനാധ്വാനം എന്ന് ഉദ്ദേശിക്കുന്നത് അമിതമായ അധ്വാനം, അതായത് നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലുണ്ടാകും. അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോ ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. അതായത് രജോ ഗുണത്തിലുള്ളവരെ കുറിച്ച് ചിന്തിച്ചാൽ മതി, അങ്ങനെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. അപ്പൊ അതാണ് പ്രയാസശ്ച. മൂന്നാമത്തത് പ്രജൽപ്പ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യ സംസാരങ്ങള്. പിന്നെ നിയമാഗ്രഹ എന്ന് പറഞ്ഞാല് യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക. പിന്നെ ജനസംഘം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ജനങ്ങള്, അങ്ങനെയുള്ളവരുമായിട്ട് ഭക്തിയില്ലാത്ത ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ജനങ്ങളുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്. അതാണ് നമ്മൾ പറഞ്ഞത് ലൗകികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. അതാണ് ജനസംഘശ്ച. ലൗല്യം എന്ന് പറഞ്ഞാല് തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക്
ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവും അല്ലെ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അതാണ് തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അങ്ങനെ ആഗ്രഹം വന്ന എന്താണ്, നമ്മളെ ഫോക്കസ് മുഴുവൻ അതുമേലായിരിക്കും. അത് നടത്താനായിട്ട് എങ്ങനെ നമ്മൾ പ്രവർത്തിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുക. അപ്പൊ അത് നടത്താൻ സാധിക്കാത്തുണ്ടെങ്കിൽ നമ്മൾ പാപപ്രവർത്തികളിലൂടെ അത് നടത്താനായിട്ട് ശ്രമിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യും. ഇതൊക്കെ നമ്മൾ എന്താണ്, ഭക്തിയെ നശിപ്പിക്കും, നമ്മളെ വഴി മാറിപ്പോകും. നമ്മൾ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. മനസ്സിലായോ ഇത് പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇതില് യമനിയമങ്ങളിൽ അമിതമായ ആസക്തി എന്ന് പറയുന്നുണ്ട്, പിന്നെ യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക. അപ്പൊ അമിതമായ ആസക്തി എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നതാണ്. യമനിയമങ്ങളിൽ അമിതമായ ആസക്തി എന്ന് പറയുന്നത്, യമനിയമങ്ങൾ നമുക്ക് പാലിക്കാതിരിക്കും. ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് പാലിക്കാതിരിക്കാന്ന് പറഞ്ഞത്. യമനിയമങ്ങളിൽ ആസക്തി എന്ന് പറഞ്ഞാല് നമ്മള് യമനിയമങ്ങൾ എന്ന് വരുന്നത് ഒന്ന് മത്സ്യം, മാംസം, മുട്ട ഒഴിവാക്കുക. അതിൽ ആസക്തി വന്നാൽ എന്താ സംഭവിക്കുന്നത്? അല്ലേ? കഴിക്കണം തോന്നും. അത് ഞാൻ ഒഴിവാക്കുക. അതുകൊണ്ടാണ് മനസ്സിലായി. ഞാൻ പാലിക്കാതിരിക്കാനുള്ള ഒരു അതിൽ പറയുന്ന കാര്യങ്ങളിൽ ആസക്തി, അതാണ്. അതായത് യമനിയമങ്ങള് പറയുന്ന മാതാജി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പറഞ്ഞത്. യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, അതായത് യമനിയമങ്ങൾ നമുക്കറിയാം അത് പാലിക്കേണ്ടതാണെന്നുള്ളത് അല്ലെ. അത് പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ ക്ലിയർ ആയില്ല അവിടെ. കാരണം നമുക്ക് അതിനോട് ആസക്തി വരാണ്. മീൻസ് നമ്മൾ ഫസ്റ്റത്തെ പറഞ്ഞത് ഇപ്പൊ മത്സ്യം, മാംസം, മുട്ട ഒഴിവാക്കണം എന്നാണ് ഫസ്റ്റത്തെ യമനിയമങ്ങൾ പറയുന്നത് അല്ലെ. അപ്പൊ അതിനോട് നമുക്ക് ആസക്തി വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ തോന്നും നമുക്ക്. അല്ലെങ്കിൽ യമനിയമങ്ങൾ പാലിക്കാന്നുള്ള നമുക്കൊരു റൂളാണ്. യമനിയമങ്ങൾ പാലിക്കേണ്ടതാണ്. അപ്പൊ അത് പാലിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അതാണ്, അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ മതി. ഇപ്പൊ ബുക്കിൽ എഴുതിയ പോലെ നിങ്ങൾ പറയണ്ട, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി വെച്ചാൽ മതി അത് കേട്ടോ. കാരണം ബുക്കിലുള്ള നമുക്ക് സംശയം തോന്നുന്ന കാരണം കൊണ്ടാണ് ഞാൻ അത് അങ്ങനെ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ, ഷഡ്പീർ ഭക്തിർ വിനശ്യതി. ഏതൊക്കെയാണ്? അത്യാഹാരം, പിന്നെ പ്രയാസം വെച്ചാല് കഠിനമായ അധ്വാനം, പിന്നെ പ്രജൽപ്പം അനാവശ്യമായ സംസാരം, നിയമങ്ങൾ പാലിക്കുക, കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുക, ലൗകികമായ ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം, പിന്നെ അമിതമായ ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. യാതൊരു ബന്ധവുമില്ല. മാതാജി ഒന്ന് മ്യൂട്ടോട് കൊടുക്കാവോ? ക്ലിയർ ആവുന്നില്ല. ഹരേ കൃഷ്ണ. ബിന്റെ ഇത് ഈ പറഞ്ഞത് മനസ്സിലായ എല്ലാവർക്കും എന്താന്നുള്ളത്? ഇത് ഒരാളൊന്ന് പറയും. ഹരേ കൃഷ്ണ. ഒരാളൊന്ന് പറയാ, ബുക്കില് ഉള്ള പോലെയല്ല, നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാണെന്നുള്ളത് ഒരാൾ പറയാം. അമിത ആഹാരം, കഠിനാധ്വാനം, അമിതമായ സംസാരം. ഹരേ കൃഷ്ണ. ഒരാളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ? ഹരേ കൃഷ്ണ. ഒരാൾ പറയാം. ആരെങ്കിലും ഒരാൾ പറഞ്ഞേ. ഹരേ കൃഷ്ണ. ഒരാൾ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, ലൗകികമായ ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, പിന്നെ യമനിയമങ്ങളിൽ ഉള്ള അമിതമായ ആസക്തി. ഈ 6 കാര്യങ്ങൾ ഉപേക്ഷിക്കണം. 6 ആയിട്ടില്ല. ലൗല്യം, തീവ്രമായ ആഗ്രഹങ്ങള്. അത് ആ ഓർഡറിൽ പഠിച്ചാല്, കാരണം ഈ ശ്ലോകം നിങ്ങൾക്ക് പോകെ പഠിക്കാനുള്ളതാ. ലെവൽ 5 ഇതൊക്കെ നമുക്ക് കാണാതെ പഠിക്കേണ്ടതാ. അപ്പൊ നമ്മൾ ഒതുങ്ങിയ ഒരു ഓർഡറിൽ തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാല് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പൊ പഠിക്കേണ്ടവർക്ക് പഠിക്കാം. ആദ്യത്തെ 4 ശ്ലോകം ശരിക്കും പഠിക്കാനുള്ളതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം, അല്ലാത്തവർ മീനിങ് മാത്രം പഠിച്ചാലും മതി. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം അല്ലെങ്കിൽ കഠിനാധ്വാനം, അതല്ലെങ്കിൽ മൂന്നാമത്തെ അനാവശ്യമായ സംസാരങ്ങള്, യമനിയമങ്ങളില് ആസക്തി ഉണ്ടാകുക, അല്ലെങ്കിൽ അത് നമ്മള് എന്താ ചെയ്യാ, അത് ഒഴിവാക്കുക, ചെയ്യാതിരിക്കുന്നത്. പിന്നെ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ലൗല്യം, തീവ്രമായ അങ്ങനെ ഓരോ വേർഡ് അനുസരിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഈ ശ്ലോകം പഠിക്കാനായിട്ട് എളുപ്പം. മീനിങ് മനസ്സിലാക്കി പഠിക്കുക, കാണാപ്പാഠം പഠിക്കേണ്ട. ബുക്കിലുള്ളത് അതേപടി പഠിക്കുകയേ വേണ്ട, അത് മനസ്സിലാക്കിയിട്ട് പോകണം എല്ലാവരും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ ഇത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഇനി നമ്മൾ അതിന്റെ
പരിഭാഷയിലേക്ക് പോകണ്ട. താഴെ പറയുന്ന 6 കാര്യങ്ങളിൽ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയാണ്. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. ഒരു പോയിന്റ് കൂടി അവിടെ ചേർത്തിട്ടുണ്ട്. അമിതമായ ഭക്ഷണം മാത്രമല്ല, അമിതമായിട്ട് സമ്പാദിക്കുക, ആവശ്യത്തിലധികം സമ്പാദിക്കുന്നതും. അതും ഏതില് പറയുന്നുണ്ട്? അത്യാഹാരത്തില് പറയുന്നതാണ്. അമിതമായ ഭക്ഷണവും ആവശ്യത്തിലധികം സമ്പാദിക്കുന്നത് കേട്ടോ. ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു അമിതമായ അധ്വാനം, കഠിനാധ്വാനം. അപ്പൊ അതായത് ദുർലഭങ്ങളായിട്ടുള്ള തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുന്നത്. ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. അതായത് ലൗകിക വിഷയങ്ങളെ കുറിച്ചുള്ള സംസാരം, അതാണ് നമ്മൾ മൂന്നാമത്തെ പറഞ്ഞ അനാവശ്യ സംസാരം, പ്രജൽപ. നാലാമത്തെ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും അല്ലെങ്കിൽ ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവർത്തിയില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. നാലാമത്തത് ആണ് നമ്മൾ ഈ പറഞ്ഞ യമനിയമങ്ങളുടെയാണ് പറഞ്ഞത്. അതായത് വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവർത്തിയില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടത്തിന് പ്രവർത്തിക്കുക. അതായത് യമനിയമങ്ങളില് നമുക്ക് എന്തുണ്ടാകാണ്? അമിതമായിട്ടുള്ള ആസക്തി, അത് നമ്മൾ നടപ്പാക്കുന്നില്ല, നമ്മളത് ഉപേക്ഷിക്കുക, നമ്മളത് ചെയ്യുന്നില്ല. പിന്നെ കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി, അത്രേ ഉള്ളൂ. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക. അതായത് ഭൗതികമായിട്ടുള്ള ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധത്തില് താല്പര്യമില്ലാത്ത വ്യക്തികൾ, അങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ടുള്ള അവരായിട്ടുള്ള കൂട്ടുകെട്ട്. പിന്നെ സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഈ 6 കാര്യങ്ങളാണ് നമ്മുടെ ഭക്തിയെ നശിപ്പിച്ച് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഷോർട്ടായിട്ട് പറഞ്ഞു, ഇവിടെ ഇത്തിരി കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതാണിത്. അപ്പൊ എന്തൊക്കെയാണ് 6 കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കുക? അമിതമായ ഭക്ഷണം, പിന്നെ അമിതമായ അധ്വാനം, പിന്നെ അമിതമായ ഭക്ഷണവും പിന്നെ നമ്മൾ വേറെ ഒന്നും കൂടി പറഞ്ഞു, ആവശ്യത്തിലധികം സമ്പാദിക്കുന്നതും കൂടി പറഞ്ഞു. അമിതമായ ഭക്ഷണം, പിന്നെ സമ്പാദ്യം, പിന്നെ അതുപോലെ തന്നെ അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, പിന്നെ യമനിയമങ്ങളില് ആസക്തി ഉണ്ടാവുക, അമിതമായിട്ട് ആസക്തി ഉണ്ടാവുക, അല്ലെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, 6 ഇല്ലേ? ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ക്ലിയർ ആയോ? എല്ലാവർക്കും അത് മനസ്സിലായോ? മനസ്സിലായി. ഞാൻ പറയുന്നത് സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി അടുത്തതിൽ പറയുന്നത് പരമപുരുഷന് 3 തരത്തിലുള്ള ശക്തി. 3 തരം ശക്തിയാണ് ഭഗവാന്. 3 തരം ശക്തിയുണ്ട്. ഏതൊക്കെയാണ് 3 ശക്തികൾ? നമുക്ക് 2 എണ്ണം നമുക്ക് പരിചയം ഉണ്ടാവും. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, രാധാറാണിയും ദുർഗാദേവി. മൂന്നാമത്തതാണ് തടസ്ഥ ശക്തി. അപ്പോ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, മൂന്നാമത്തെ ശക്തി തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവജാലങ്ങളെല്ലാം ചേർന്നതാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. എല്ലാ ജീവാത്മാക്കളും ചേർന്നത് തടസ്ഥ ശക്തി. അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയ്ക്കാണിത് ഇവര് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ 3 തരം ശക്തികളാണ് ഭഗവാന്റെ. ഒന്ന് അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാല് രാധാറാണിയാണ്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവി, മായാദേവിയാണ്. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാക്കള്. എല്ലാ ജീവാത്മാക്കളും ചേർന്നതാണ് എന്ത്? തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നതാണ് എന്ത്? തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയും മാതാജി. അതായത് ഭഗവാന്റെ 3 തരത്തിലുള്ള ശക്തികളാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണ് പറയുന്നത്. 3 തരത്തില് ശക്തി പറയുന്നത്, ഒന്ന് അന്തരംഗ ശക്തി, രണ്ടാമത്തത് തടസ്ഥ ശക്തി, മൂന്നാമത്തത് ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ രാധാറാണിയാണ് നമ്മൾ അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ്.
ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. മായാദേവി എന്ന് പറയാം നമുക്ക്. ദുർഗാദേവി അല്ലെങ്കിൽ മായാദേവി, അതാണ് എന്ത് ഭഗവാന്റെ ബഹിരംഗ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളെയാണ് എന്ത് പറയുന്നത്, തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. അപ്പോ ഈ ജീവാത്മാക്കള് ഒന്നുകിൽ ആന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും, അതല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. ഈ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ഈ രണ്ട് ശക്തിയുടെ ഇടയിലാണ് അല്ലെ. അപ്പൊ ഒന്നുകിൽ ഇത് അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കാം. കണ്ടോ? ആരെങ്കിലും വിളിച്ചോ ട്യൂഷന്റെ? അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ എപ്പോഴാണ് ആവുന്നത് ജീവാത്മാക്കള്? അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ എപ്പോഴാണ് ജീവാത്മാക്കൾ വരുന്നത്? പറയാൻ പറ്റുമോ? ഭക്തിയിലേക്ക് വരുമ്പോഴാണോ മാതാജി? ഭക്തിയിലേക്ക് വരുമ്പോ, അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ, മഹാത്മാക്കളാകുക. അതായത് നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്നു വരുമ്പോ അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ദൈവിക ശക്തിയാണ്. ദൈവിക ഗുണങ്ങളുള്ളവരെ ഭഗവാന്റെ അന്തരംഗ ശക്തി സംരക്ഷിക്കുമെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? പിന്നെ ബഹിരംഗ ശക്തി എപ്പോഴാണ് സംരക്ഷിക്കുന്നത്? ബഹിരംഗ ശക്തിയുടെ സംരക്ഷണം എപ്പോഴാണ് കിട്ടുന്നത്? അപ്പൊ നമ്മളെയൊക്കെ ആരാ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഹരേ കൃഷ്ണ. പോയോ എല്ലാവരും? ഭഗവാനാണോ മാതാജി? അല്ല, ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി സംരക്ഷിക്കുന്നത് ആരെയാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞ അന്തരംഗ ശക്തിയുടെ സംരക്ഷണം കിട്ടുന്നത് നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോ, നമ്മൾ ആ ഒരു എന്താ പറയാ ഉത്തമ ഭക്തനാകുമ്പോ, ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമ്മളെ ആര് സംരക്ഷിക്കുന്നത്? അന്തരംഗ ശക്തി, രാധാറാണി സംരക്ഷിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏതാണ്? നമ്മൾ ആ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്ക് എന്ത്, നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന തുടക്കത്തിലുള്ളവരാണ് നമ്മൾ അല്ലെ. ലോകത്തിലാണ് നമ്മൾ, ഈ ഭൗതിക ലോകത്തിലാണ് നമ്മൾ. എന്താണ്, നമ്മൾ ഈ ഭൗതികതയിൽ നിൽക്കാണ്. അപ്പൊ നമ്മളെ ഈ ഭക്തിയെ എന്ത് ചെയ്യാണ്? അവിടെ ഭഗവാനിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, പക്ഷെ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മളെ സംരക്ഷിക്കുന്നത് ആരാണ്? അപ്പോ ഈ മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവിയാണ്. ഈ ബഹിരംഗ ശക്തിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. നമ്മളെ ഈ ഭൗതിക ലോകത്തിന്റെ അധിപതിയാണ് ആര്? ദുർഗാദേവി. അതുകൊണ്ട് നമ്മൾ പറയും ദേവീധാമെന്നും കൂടിയിട്ട് ഭൗതിക ലോകത്തിനെ പറയുന്നുണ്ട്. ഭൗതിക ലോകത്തിനെ ദേവീധാമെന്നും കൂടി പറയുന്നുണ്ട്. ആ ദുർഗാദേവി സംരക്ഷിക്കുന്നതാണ്. ഇപ്പൊ ഭക്തിയിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ ആരാണ് ചെയ്യുന്നത്? ദുർഗാദേവിയാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാല് ആ ഭക്തിയില് ടോപ്പിൽ എത്തിയത്, അത് മഹാത്മാക്കൾ അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാര്, അവരെയൊക്കെയാണ് അന്തരംഗ ശക്തി സംരക്ഷിക്കുന്നത്. ബഹിരംഗ ശക്തി സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഭക്തിയിലുള്ള തുടക്കത്തിലുള്ളവരാ, ഭൗതികമായിട്ടുള്ള ആ കാഴ്ചപ്പാടുള്ളവർക്ക്, ശാരീരിക ബോധത്തിലുള്ളവർ, അവരെയൊക്കെ സംരക്ഷിക്കുന്നത് ആരാണ്? ബഹിരംഗ ശക്തിയാണ്. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞ ജീവാത്മാക്കൾ. അപ്പൊ ഇത് രണ്ടിലൊരെണ്ണത്തിലായിരിക്കും നമ്മൾ ഉണ്ടാകും. ഒന്നില്ലെങ്കിൽ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കും. മനസ്സിലായോ? അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നു. ഭക്തിയുത സേവനം ചെയ്യുന്നു. അപ്പൊ അന്തരംഗ ശക്തിയുടെ കീഴിലുള്ള ജീവാത്മാക്കളാണ് എന്ത് ചെയ്യുന്നത്? ഭക്തിയുത സേവനം ചെയ്യുന്നത്. ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭക്തിയുത സേവനം ചെയ്യുക. അതായത് യാതൊരു വിധത്തിലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാതെ ഏതൊരു രീതിയിലും ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നത് ആരായിരിക്കും? അതായത് ഉത്തമ ഭക്തന്മാര്, അതായത് മഹാത്മാക്കൾ അല്ലെങ്കിൽ ധീരന്മാര്, അവരായിരിക്കും ചെയ്യുന്നത്. അവര് അന്തരംഗ ശക്തിയുടെ കീഴിലായിരിക്കും അവരുണ്ടാകുന്നത്. സങ്കുചിത ഹൃദയരെയല്ല വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഈ മഹാത്മാക്കളൊക്കെ ആരുടെ സംരക്ഷണത്തിലായിരിക്കും? അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കും. ആര്? മഹാത്മാക്കളെല്ലാം. അപ്പൊ ഈ മഹാത്മാക്കൾ എങ്ങനെയുള്ളവരായിരിക്കും? വിശാല ഹൃദയരായിരിക്കും മഹാത്മാക്കള്. സങ്കുചിതരായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു. ഇപ്പൊ സങ്കുചിത ഹൃദയരെയല്ല വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് വിവക്ഷിക്കുന്നത്. സങ്കുചിതരായ മനസ്സുകൾ,
എന്താണ് ചെയ്യുന്നത്? ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു. സങ്കുചിതരായിട്ടുള്ള മനസ്സുള്ളവർ എന്താ ചെയ്യുന്നത്? അവര് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും അവര് ചെയ്യുന്നത്? അവരുടെ സന്തോഷത്തിനായിരിക്കും അല്ലെ. അപ്പൊ അവര് മനുഷ്യത്വവാദെന്നും പരോപകാരമാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേശീയവാദാണെന്ന് പറഞ്ഞ് അവര് നന്മ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അത് കാഴ്ചയിൽ മാത്രമായിരിക്കും വരുന്നത്. പക്ഷെ മഹാത്മാക്കൾ എങ്ങനെയാണ്? വിശാല ഹൃദയരാണ്. അവര് 100% ഭഗവാന് സമർപ്പിച്ചവരാണ്, ശരണാഗതി പ്രാപിച്ചവരാണ്. അവര് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നവരാണ്. പക്ഷെ സങ്കുചിത ഹൃദയർ അങ്ങനെയല്ല. അവരെങ്ങനെയാണ്? അവര് ബോധിപ്പിക്കാൻ ചെയ്യാൻ നമുക്ക് പറയില്ല, മറ്റുള്ളവരെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്? അവർ ഇത്തരത്തില് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് എന്തൊക്കെ നമ്മൾ പറഞ്ഞ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണത്. അവരുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ സന്ദർപ്പണം. അവരുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കും? അവർക്ക് വേണ്ടി മാത്രമുള്ള ഇന്ദ്രിയ അവരുടെ സന്ദർപ്പണം സന്തോഷത്തിന് വേണ്ടി. അവരുടെ ലക്ഷ്യമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം കൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമാണ്. പക്ഷെ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാക്കളുടെ പ്രവർത്തനം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം. അപ്പൊ മായാശക്തിയിൽ പെട്ടവരാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ സങ്കുചിത പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നവര്. പക്ഷെ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുകയാണ് അവർ ചെയ്യുന്നത്. മഹാത്മാവല്ലാത്തവൻ സങ്കുചിതമായ ദുരാത്മാവ്, അങ്ങനെ അവികസിത ഹൃദയരായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഈ സങ്കുചിതരായവര് മുഴുവൻ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്വത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾ ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം എന്നീ 3 വിധം ക്ലേശങ്ങളിൽ അകപ്പെട്ട് വലയ്ക്കപ്പെടുന്നു. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതികതയില് നമ്മൾ ജീവിക്കുമ്പോ ഭൗതിക ലോകത്തില് എന്താണ്? മഹാമായയുടെ വിധേയത്തിലാണ് കഴിയുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് 3 തരത്തിലുള്ള ക്ലേശങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ഉണ്ടാകാം. എന്തൊക്കെയാണത്? ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. 3 തരത്തില് ക്ലേശങ്ങൾ നമുക്ക് അനുഭവിക്കാം ഈ ഭൗതിക ലോകത്തിൽ. ഏതൊക്കെയാണത്? ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ഇതില് ഫസ്റ്റത്തെ ആദി ദൈവികം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവന്മാര് മുഖേന നമുക്ക് ഉണ്ടാകുന്ന, അതായത് ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെയാണ് ആദി ദൈവികം എന്ന് പറയുന്നത്. അപ്പൊ ആദി ദൈവികം എന്ന് പറയുന്നത് ദേവന്മാർ മുഖാന്തരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയും. ഇനിയോ കൃമികീടാദികൾ, വൈരികൾ, മറ്റു ജീവികൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയും. അപ്പൊ ആദി ഭൗതികം എന്ന് പറയുന്നത് കൃമികീടാദികൾ കൊണ്ടോ, വൈരികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശത്രുക്കള്, അവരെ കൊണ്ട്, മറ്റുള്ള ജീവികൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ എന്താണ്? അത് ആദി ഭൗതികം എന്നാണ് പറയുന്നത്. മൂന്നാമത്തത് മാനസിക ശാരീരിക ക്ലേശങ്ങളെ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആധ്യാത്മികം എന്ന് പറയും. 3ാമത്തെ ക്ലേശം ആധ്യാത്മികം. അത് നമ്മുടെ മനസ്സുകൊണ്ടോ നമ്മുടെ ശരീരം കൊണ്ടോ നമുക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് എന്ത് പറയാം? ആധ്യാത്മികം എന്ന് പറയാം. അപ്പൊ 3 തരത്തില് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തില്. ഏതൊക്കെയാണത്? ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ആദി ദൈവികം എന്ന് പറഞ്ഞാൽ ഏതാണ്? ദേവന്മാർ മുഖേന നമുക്ക് അടുത്തത് ആദി ഭൗതിക വൈരികൾ കൃമികീടങ്ങളെ വൈരികൾ, കൃമികീടാദികളൊക്കെ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ. ഭൗതികം. പിന്നെ ആധ്യാത്മികം എന്ന് പറയുന്നത് മാനസിക ശാരീരികവുമായ
നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? ആധ്യാത്മികം. ആധ്യാത്മികം. ഇനി അടുത്തത് പറയുന്നത് നമ്മളൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഇനി ഇവിടെ പറയുന്നത്. ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരള തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാവില്ല. അപ്പൊ നമ്മളെ ശരീരത്തിന്റെ അമിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം നമ്മൾ ആരും സംഭരിച്ചു വെക്കാൻ പാടില്ല. ഈ ഒരു തത്വം നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാവില്ല എന്ന് പറയാണ്. നമുക്ക് വേണ്ടത്, നമുക്ക് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും നമ്മള് എന്താ പറയാ, വസ്ത്രങ്ങളായാലും ഭക്ഷണ സാധനങ്ങളായാലും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം, നമ്മുടെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മള് സംഭരിച്ചു വെക്കാനായിട്ട് നമ്മൾ സംഭരിച്ചു വെക്കാനല്ല നമ്മൾ കരുതാൻ പാടുള്ളൂ. നമ്മൾ അതിൽ കൂടുതൽ സംഭരിച്ചു വെക്കാൻ പാടില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം എന്നല്ലാതെ അതിൽ കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം നമ്മൾ ആരും സംഭരിച്ചു വെക്കരുത്. ഈ ഒരു തത്വം നമുക്ക് അനുസരിച്ച് കഴിഞ്ഞാൽ ശരീരം നിലനിർത്താൻ നമുക്ക് പ്രയാസം ഉണ്ടാകില്ല. അത് ശരിക്കും പാലിക്കുന്നത് ആരാണെന്നറിയാവോ? ഇത്തരത്തില് ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കാൻ പാടില്ല. ഈ ഒരു സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ നമുക്ക് പ്രയാസം ഉണ്ടാകില്ല. അതിന് പറയുന്നത് മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമോ അവശ്യ വസ്തുക്ഷാമപരമോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ മൃഗപ്രപഞ്ചത്തില്, അതായത് മൃഗപ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? മൃഗങ്ങളുടെ ഒരു നമ്മള് മനുഷ്യരുടെ പോലെ മൃഗങ്ങളുടെ ഒരു മൃഗങ്ങളുടെ ലോകം എന്ന് പറയാതെ മൃഗങ്ങളുടെ ലോകത്ത്, അതായത് മൃഗങ്ങളുടെ ഇടയിൽ എങ്ങനെയായിരിക്കും? സാമ്പത്തികമോ ശാരീരികമായ അവശ്യ വസ്തു ക്ഷാമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതിനെന്താ പറയുന്നത്? ഒരു ചാക്കരി നമ്മൾ തുറന്നു വെച്ചു എന്ന് വിചാരിക്കും. പക്ഷികൾ വന്ന് എന്ത് ചെയ്യും? പറന്ന് വന്ന് കുറച്ചരി, അതായത് അവർക്ക് എത്രയാണോ വേണ്ടത് അത് മാത്രം അവർ കൊത്തിക്കൊണ്ടു പോകും അല്ലെ. പക്ഷെ ഇപ്പൊ മൃഗങ്ങള് ആര് വന്നാലും എന്താണ്, അവർക്ക് വേണ്ടത് മാത്രം അവരെടുക്കും. പക്ഷെ ഒരു മനുഷ്യനാണ് ആ ചാക്ക് കാണുന്നതെങ്കിലോ ആ ചാക്ക് അല്ലെ, ഒരു മനുഷ്യനാണ് അത് കാണുമെങ്കിൽ ആ ചാക്ക് മുഴുവൻ എടുത്തുകൊണ്ട് പോകും. അതായത് നമുക്ക് എത്രയാണോ നമ്മൾക്ക് വയറ് നിറയ്ക്കാൻ ആവശ്യമുള്ളത് അതല്ല, പക്ഷെ ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യും? സൂക്ഷിച്ചു വെക്കും. ഇതാണ് നമ്മൾ എന്ത് പറയണത്? അത്യാഹാരം. ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത്യാഹാരം എന്ന് പറഞ്ഞാല് മനസ്സിലായല്ലോ. ഇപ്പൊ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സംഭരിച്ചിരിക്കുക. അത് ആഹാരം വരും, പിന്നെ എന്ത് വരും? നമ്മൾ ഈ പറഞ്ഞ പോലെ വസ്ത്രങ്ങള്, ധനം, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ സംഭരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അത് ആര് മാത്രമേ ചെയ്യുന്നുള്ളത്? മനുഷ്യൻ മാത്രമാണ് ഇത് ചെയ്യുന്നത്. ബാക്കി ഈ മൃഗങ്ങൾ ഒന്നും ഇത് ചെയ്യുന്നില്ല. നമ്മുടെ മാത്രമാണ് ചെയ്യുന്നത്. സാധാരണയായി സാമ്പത്തികമായ ആവശ്യവസ്തു ക്ഷാമ പ്രശ്നങ്ങള് മൃഗങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. ഇത് ആർക്ക് മാത്രമേ ബാധിക്കുന്നത്? ഇത് മനുഷ്യനെ മാത്രമാണ് ബാധിക്കുന്നത്. ഇതുവരെ എടുത്തത് മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായി മാതാജി. നമ്മള് അത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ അത്യാഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് മനസ്സിലായില്ല എന്താണ്? നമുക്ക് വേണ്ടത് മാത്രം, അതിൽ കൂടുതൽ നമ്മൾ സംഭരിച്ചു വെക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പൊ ആവശ്യത്തിലധികം സംഭരിക്കുന്നത് അല്ലെ, ആവശ്യത്തിലധികം സംഭരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ഭഗവാൻ നമ്മളിവിടെ സൃഷ്ടി നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാവർക്കും വേണ്ടത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നിട്ടുണ്ട്. അപ്പൊ പക്ഷെ നമ്മൾ എന്താണ് ചെയ്യണത്? ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് ഒരു പ്രയാസമില്ല. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് അതിനുള്ളവിടെ എല്ലാവിധ സെറ്റപ്പും നമ്മുടെ ഭൗതിക ലോകത്തിലുണ്ട്. എന്നാൽ മനുഷ്യൻ എന്ത് ചെയ്യാണ്? ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ നമ്മുടെ ബുദ്ധി ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല? ബ്രേക്ക് ആവുന്നുണ്ടോ? വാക്കുകൾ മുറിഞ്ഞു പോകുന്നു. നമുക്ക് കിട്ടുന്നേ കേൾക്കാം, ക്ലിയർ ആയിട്ട്.
വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ട്, വാക്കുകൾ മുറിഞ്ഞു പോകുന്നു. ശരി, ഞാൻ എന്റെ വീഡിയോ ഓഫ് ചെയ്തേക്കാം. അറിയില്ല എനിക്ക്, ഞാൻ എന്റെ പ്രോബ്ലം ആണെങ്കിൽ. അല്ല, മാതാജിയുടെ പ്രശ്നമായിരിക്കത്തില്ല. പ്രശ്നമല്ല, മാതാജിയുടെ നെറ്റിന്റെ പ്രശ്നമായിരിക്കാം. മാതാജിയുടെ വോയിസ് ക്ലിയർ ആണ്, എല്ലാവർക്കും ക്ലിയർ ആണ്, ചിലർക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ മാതാജി, അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്യണോ? വേണ്ട മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്. ഓക്കെ, അപ്പൊ ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് എങ്ങനെ പറയാം, നമുക്ക് ഓരോരുത്തർക്കും, നമ്മളെ ഭഗവാൻ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിനും എടുത്തു പറയുന്നുണ്ട് അല്ലെ, പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് ഒരു പ്രയാസവും ഇല്ല. പക്ഷെ മനുഷ്യൻ എന്താ ചെയ്യണത്? ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ, നമ്മുടെ ബുദ്ധി നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നില്ല? ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. നമ്മളത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ദോഷകരമായിട്ടുള്ള ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മൾ ദുരുപയോഗം ചെയ്യാണ് നമ്മുടെ ബുദ്ധിയെ. പക്ഷെ ശരിക്കും നമ്മളത് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്? ഭഗവത് ബോധ വികസനത്തിന്, ഭഗവത് സേവനത്തിന്, അതിനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷെ അതിന് നമ്മൾ ഉപയോഗിക്കാതെ ദോഷകരമായിട്ടുള്ള ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധി നമ്മൾ ദുരുപയോഗപ്പെടുത്താണ് ചെയ്യുന്നത്. എളിയ ജീവിതം ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യേന ജനങ്ങൾ വിമുഖരാണ്. എളിയ ജീവിതം ഉയർന്ന ചിന്ത എന്ന ഒരു വ്യവസ്ഥ അത് സ്വീകരിക്കാനായിട്ട് സാധാരണ ജനങ്ങൾ ഇന്നും എന്താണ്, നമുക്ക് ആർക്കും അതൊക്കെ വിമുഖതയാണ് നമ്മളെ സംബന്ധിച്ചുള്ളത്. നമ്മളത് ചിന്തിക്കുന്നില്ല. എളിയൊരു ജീവിതം, ഉയർന്ന ചിന്ത എന്ന് വെച്ചാല് നമ്മൾ എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ചിന്തയിലേക്ക് എളിയൊരു ജീവിതം കൊണ്ടുവരാം. നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക, നമുക്ക് വേണ്ടാത്തത് ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്. അത് ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ചിട്ടുണ്ട്. ആ വിഹിതം മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. നമുക്ക് എന്താണോ ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്നത് അത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? എളിയ ജീവിതം നയിച്ച് ഉയർന്ന ചിന്താഗതിയോടെ അങ്ങനെ നമ്മള്, പക്ഷെ ഈ സമൂഹത്തില് എന്താ പറയാ, സാമാന്യ ജനങ്ങൾ അത് സ്വീകരിക്കാൻ ആരും തയ്യാറല്ല. മനുഷ്യ ജീവിതം ഈശ്വര പ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്തു ദത്തമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവൻ വേദാനുശാസനങ്ങളെ അനുസരിക്കണം. ഉന്നതാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുന്നതിനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കുവാനും അവന് കഴിയും. അപ്പൊ മനുഷ്യ ജീവിതം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഈശ്വര പ്രാപ്തിക്കായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് മനുഷ്യ ജീവിതം. മനുഷ്യന്റെ നമ്മളെന്താ പറയാ, മനുഷ്യ ജീവിതം ഈശ്വര പ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണെന്ന് ഭഗവതത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഈശ്വര പ്രാപ്തിക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ ആവശ്യത്തിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ ശ്രദ്ധ തിരിക്കേണ്ടത്. പക്ഷെ എന്താണ് ചെയ്യുന്നത്? ഉന്നതമായ ബുദ്ധി സമ്പത്ത് ദത്തമായിരിക്കുന്നു. ബുദ്ധി നൽകി അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത് തന്നെ? ഇതിനു വേണ്ടിയിട്ട്, ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആ ബുദ്ധി തന്നിരിക്കുന്നത്. പക്ഷെ ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്ത് ദത്തമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നവൻ വേദശാസനങ്ങളെ അനുസരിക്കണം. ഉന്നതാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കാനും അവന് കഴിയും. എങ്ങനെയാണ് നമുക്ക് നമ്മളെ ജീവിതം അർത്ഥവത്താക്കാനായിട്ട് സാധിക്കുന്നത്? നമ്മള് എന്ത് ചെയ്യണം? ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമുക്ക് ഉന്നതാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞല്ലാതെ എന്താണ് നമ്മുടെ നമുക്ക് കിട്ടുന്ന നിർദ്ദേശം? ഭഗവത് സേവനം, ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുക. അതില് നമ്മൾ ആ പരിപൂർണമായിട്ടുള്ള ഒരു അറിവ് അതിൽ നമ്മൾ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് അർത്ഥവത്താക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഈശ്വര പ്രാപ്തിയെ ഉദ്ദേശിച്ചിട്ട് കൊണ്ടുള്ളതാണ്. അതിനെ നമ്മൾ ഈ ആവശ്യത്തിലേക്കായിട്ടാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? ബുദ്ധി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇതിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന് എന്ത് തന്നിരിക്കുന്നത്? ബുദ്ധി തന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവഗണങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമാണ് എന്ത്? മനുഷ്യ ജന്മം എന്ന് പറയുന്നത്. കാരണം മനുഷ്യ ജന്മത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഭഗവത് സാക്ഷാത്കാരത്തിന് നമുക്ക് സാധിക്കുന്നുള്ളൂ.
സാക്ഷാത്കാരം നേടാനായിട്ട്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്, ഭഗവത് സേവനം ചെയ്യാനായിട്ട് നമുക്ക് ഏത് ജന്മത്തിലേ സാധിക്കുന്നുള്ളൂ? മനുഷ്യ ജന്മത്തിൽ സാധിക്കുന്നത്. ആണ് ആ മനുഷ്യന് ബുദ്ധി തന്നിരിക്കുന്നത്. പക്ഷെ അതിന് നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ആ ബുദ്ധി പക്ഷെ എന്താ ചെയ്യണത്? സമൂഹത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? വേദാനുശാസനങ്ങൾ അനുസരിച്ച് ഒരു ഗുരുവിൽ നിന്ന്, ഉന്നതാധികാരി എന്ന് പറഞ്ഞ ഒരു ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പരിപൂർണമായിട്ടുള്ള, അതായത് ഭഗവാനിൽ ഉറച്ചു നിന്ന് നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കാന്ന് പറഞ്ഞാല് ഭഗവത് സാക്ഷാത്കാരത്തിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. ഒരു മിനിറ്റ്. കൃഷ്ണ, ഇത് ഉപദേശാമൃതമാണോ മാതാജി? അതെ അതെ. ഹരേ കൃഷ്ണ. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം, അതായത് പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർഭണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അപ്പൊ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭാഗവതത്തില്, ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 9-ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയുന്നതാണ്, എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരമമായ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും. ലൗകിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അത് ചെയ്യരുത്. മാത്രമല്ല, ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരുവൻ തന്റെ ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായി ഒരിക്കലും പ്രയോജനപ്പെടുത്തരുത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവാനാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ചിട്ടിരിക്കുന്നത് അതാണ്. പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് എല്ലാ ലൗകിക പ്രവർത്തനങ്ങളും. എവിടെ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്? ഈ ലൗകിക നേട്ടങ്ങളെ ഉള്ള പ്രവർത്തനങ്ങളിൽ നിന്ന്, ലോകത്തിൽ നിന്ന് അല്ലെ? നമ്മള് ഭൗതിക ലോകം ലോകത്തിൽ നിന്ന് അല്ലെങ്കിൽ കാരാഗൃഹമാണ് നമ്മൾ കണ്ടു. ആ കാരാഗൃഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ദുഃഖാലയത്തിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്. പക്ഷെ നമ്മൾ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരുവൻ തന്റെ ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ട് ഒരിക്കലും പ്രയോജനപ്പെടുത്താനും പാടില്ല എന്ന് ഭാഗവതത്തില് ആര് പറയുന്നുണ്ട്? സൂതഗോസ്വാമി മനുഷ്യധർമ്മത്തെ പറയുന്നുണ്ട്. ധർമ്മസ്യാഹ്യപവർഗസ്യ നാർത്ഥോ നർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. അതാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകം. ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. ഭക്ഷണം നേട്ടമാനമായുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാവബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പോ നമ്മളിവിടെ എന്താ പറഞ്ഞത്? നമ്മള് ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ എന്താ എന്നാണ് ചെയ്യുന്നത്? നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളെ മോക്ഷം ലക്ഷ്യമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ ധർമാനുഷ്ഠാനങ്ങള് മോക്ഷത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. നമ്മൾ എന്തിനു നേട്ടം ചെയ്യാനുള്ളതല്ല? ഭക്ഷണം നേട്ടമാനമായുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാവബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ, നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമുക്ക് നിലനിൽക്കാൻ അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യങ്ങൾ നമ്മൾ അനുഭവിക്കുക. നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളേതായിട്ട് കുറെ കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതിന് വേണ്ട അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യങ്ങൾ അനുഭവിച്ച് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം നേടാം. അതാണ് നമ്മുടെ യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ വെച്ചിട്ട് നിർത്താം. ഇതുവരെ നമ്മൾ എടുത്തത് പുസ്തകമുള്ളവരുണ്ടല്ലോ ക്ലാസ്സില്? പുസ്തകമുള്ളവര് ഓരോരുത്തരായിട്ട്, ബുക്കില്ലാത്തവരുണ്ടല്ലോ, കുറെ പേര് ബുക്കില്ലാത്തവരുണ്ടല്ലോ.
അതന്നെ അതന്നെ. മാതാജി ഹരേ കൃഷ്ണ മാതാജി പുസ്തകം കൊണ്ട് ഞാൻ 8:30 വിചാരിച്ചത് മാതാജി ക്ലാസ്. ഞാൻ ഇപ്പൊ കയറിയത്. 7:30 പുസ്തകം ഉള്ളവര് ബുക്ക് ഉള്ളവര് ഓരോരുത്തരായിട്ട് ഓരോ പാരഗ്രാഫ് വായിക്കുക. ബുക്ക് ഇല്ലാത്തവർക്കും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നാളെ നമ്മൾ ശ്ലോകം തന്നെ രണ്ടാമത്തെ ശ്ലോകം തന്നെ എടുക്കണ്ടാവട്ടെ. ഇത് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ട് പകുതി നമുക്ക് നാളെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്നാമത്തെ ഹരേ കൃഷ്ണ മാതാജി ഇത് രണ്ടാമത്തെ ശ്ലോകം മാതാജി എടുത്തത്. അതായത് ഉപദേശാമൃതം ഇപ്പൊ വേറൊരു ക്ലാസ്സിൽ നിന്ന് ജോയിൻ ചെയ്തവർക്ക് രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ നാളെ അല്ല മറ്റന്നാളായിരിക്കും ഒന്നാമത്തെ എടുക്കുക. കാരണം 2ന്റെ കണ്ടിന്യൂവേഷൻ നാളെ എടുക്കണം. നമുക്ക് 2ന്റെ കണ്ടിന്യൂവേഷൻ നാളെ എടുത്തിട്ട് മറ്റന്നാൾ നമുക്ക് ഒന്നാമത്തെ ശ്ലോകം എടുക്കാം. കേട്ടോ എല്ലാവരും? അപ്പൊ നാളെ ഒന്നാമത്തെ അറ്റൻഡ് ചെയ്യാത്തവരും എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം. നാളെ അല്ല മറ്റന്നാള്. നാളെ 2ന്റെ കണ്ടിന്യൂവേഷൻ ആണ്. 7:30 നമ്മളെ ക്ലാസ്. ഇനി 8:30 ആയിരിക്കില്ല കേട്ടോ. പ്രഭുവിന്റെ ക്ലാസ് അല്ല 7:30 രണ്ടുപേരും എടുക്കണ്ടല്ലോ ഒരു സബ്ജക്റ്റിന്. അപ്പൊ അതുകൊണ്ട് ഒരാളായിരിക്കും ക്ലാസ് എടുക്കുന്നത്. 7:30 ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പരിഭാഷ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഭാവാർത്ഥം തൊട്ട് ഓരോ പാരഗ്രാഫ് ഓരോരുത്തർ വായിക്കാം. ഹരേ കൃഷ്ണ. ഒരാള് വായിക്കുക. ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടി പറയാ, നമ്മൾ വായിക്കുമ്പോ വേറൊരാള് വായിക്കുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ കയറിയിട്ട് നമ്മൾ വായിക്കരുത്. നമ്മൾ പഠിക്കാതെ പഠിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് ഓരോ ലെവല് കഴിയും തോറും. മനസ്സിലായി ഞാൻ പറഞ്ഞത്? നമ്മള് ക്ഷമ പഠിക്കും അല്ലെ? നമ്മൾ വിട്ടു കൊടുക്കാൻ പഠിക്കും നമ്മള് മറ്റുള്ളവർക്ക്. മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും അത് പാലിച്ചു പോകാം. ഇപ്പൊ ഒരാൾ വായിക്കുമ്പോ അവര് വായിച്ചോട്ടെ, നമ്മൾ പിന്നെ അവരൊപ്പം നിന്ന് വായിച്ച് നമ്മൾ മത്സരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മള് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വായിക്കുന്നത്, പറയുന്നതാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഭാവാർത്ഥം തൊട്ട് വായിച്ചോളൂ. ഒരാൾ വായിച്ചോളൂ ഒരു പാരഗ്രാഫ്. തുടങ്ങിക്കോളൂ. എളിമയിൽ കഴിയുന്നവനും ഉയർന്ന ചിന്തിക്കുന്നവനും വേണ്ടിയാണ് മനുഷ്യ ജീവിതം. ഭഗവാന്റെ തൃതീയ ചൈതന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ ജീവജാലങ്ങളും എന്നതുകൊണ്ട് എല്ലാവർക്കും അധ്വാനിച്ചു കഴിയേണ്ട രീതിയിലാണ് ഈ ഭൗതിക ലോകം സംവിധാനം ചെയ്തിട്ടുള്ളത്. പുരുഷോത്തമന് 3 വിധം ശക്തികളുണ്ട്. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി എന്നിങ്ങനെ ജീവജാലങ്ങളെല്ലാം ചേർന്നതാണ് തടസ്ഥ ശക്തി. ഇവർ അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നു. പുരുഷോത്തമന്റെ ശാശ്വത സേവകന്മാരെന്ന നിലയിൽ ജീവാത്മാക്കളെല്ലാം ആണവിക ജീവസമ്പത്തുകളെല്ലാം അദ്ദേഹത്തിന് വിധേയരാണ്. തന്മൂലം ഇവർ അതരംഗ ശക്തിയുടേതോ ബഹിരംഗ ശക്തിയുടേതോ നിയന്ത്രണത്തിലായിരിക്കും. അതരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാക്കൾ അവരുടെ സ്വഭാവികമായ പ്രവർത്തനം അതാത് ഭഗവാന്റെ പ്രേമയുത സേവനം നടത്തുന്നു. ഭഗവത്ഗീതയിൽ 9:13 ഈ സംഗതി പ്രചോദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. കംപ്ലീറ്റ് ചെയ്തോളൂ ആ പേജ്. പൃഥുകുമാരനായ അർജുന മായയുടെ വലയിൽ മഹാത്മാനസ്തോ മാം പാർത്ഥാ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യ അനന്യമനസോ ജ്ഞാത്വാ അവ്യയം. പൃഥുകുമാരനായ അർജുന, മായയുടെ വലയിൽ അകപ്പെടാത്ത മഹാത്മാക്കൾ ദിവ്യപ്രകൃതിയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. എന്നെ പരമപുരുഷോത്തമനായും നാശരഹിതനായും അറിയുന്ന അവർ പൂർണ്ണമായും എന്നെ തന്നെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? എളിമയിൽ കഴിയാനും ഉയർന്ന് ചിന്തിക്കാനും വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? മനുഷ്യ ജീവിതം കിട്ടിയിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ തൃതീയ ചൈതന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ ജീവാത്മാക്കളും എന്നതുകൊണ്ട് എല്ലാവരും എന്താണ് അധ്വാനിച്ച് കഴിയേണ്ട രീതിയിലാണ് ഈ ഭൗതിക ലോകം സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ 3 തരം ശക്തികൾ, ആ തൃതീയ ശക്തികൾ ഏതൊക്കെയാണ് ഭഗവാന്റെ? നമ്മൾ പറഞ്ഞു അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ദുർഗാദേവിയാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ്. ജീവാത്മാക്കള് അന്തരംഗ ശക്തിയുടെ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പോ ഇതിൽ പറയുന്നത് മഹാത്മാക്കൾ എപ്പോഴും ഏത് ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും? ദിവ്യ പ്രകൃതിയുടെ, അതായത് അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും എന്ന് ഇതിൽ പറയാണ്. അപ്പൊ അത്രയാണ് ആ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ മാതാജി. മൂന്നാമത്തെ ശക്തി തടസ്ഥ ശക്തി.
വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ. സങ്കുചിത ഹൃദയരെയല്ല വിശാല ഹൃദയരെയാണ് മഹാത്മാവ് എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. സങ്കുചിത മനസ്കന്മാർ സാമാന്യമായി ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് കഴിയുന്നവരാണ്. എങ്കിലും ചിലപ്പോൾ നാഷണലിസം, ദേശീയതാവാദം, ഹ്യൂമാനിറ്റേറിയനിസം, മനുഷ്യത്വവാദം അഥവാ അൾട്രൂയിസം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഇസത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടെന്നു വരാം. കുടുംബാംഗങ്ങളുടെയോ സ്വജാതിയിൽപ്പെട്ടവരുടെയോ ദേശീയമോ അന്തർദേശീയമോ ആയ സമൂഹത്തിന്റെയോ ആവശ്യത്തിനു വേണ്ടി അവർ സ്വന്തം സുഖസൗകര്യങ്ങൾ ഉപേക്ഷിക്കുവാനും ഇടയുണ്ട്. എന്നാൽ ഇതെല്ലാം സ്വജനങ്ങളിലേക്കും സ്വസമൂഹത്തിലേക്കുമായി വ്യാപിക്കപ്പെട്ട സ്വന്തം ഇന്ദ്രിയ സന്ദർപ്പണം തന്നെയാണ്. ഭൗതികതയുടെ തലത്തിൽ നിന്ന് നോക്കിയാൽ ഇതെല്ലാം വളരെ നല്ലതു തന്നെ. എന്നാൽ ഇവയ്ക്കൊന്നും ആത്മീയമായ ഒരു മൂല്യവുമില്ല. ഇത്തരം പ്രവർത്തനത്തിന്റെ ആധാരം വ്യക്തിപരമായ ഇന്ദ്രിയ സന്ദർപ്പണമാണ്, അഥവാ സ്വൽപ്പം വ്യാപകമാക്കിയ സ്വന്തം ഇന്ദ്രിയ പ്രീണനമാണ്. മുഴുവൻ വായിക്കട്ടെ. ഈ പേജ് മുഴുവൻ വായിക്കട്ടെ. അടുത്ത ചെറിയ പാരഗ്രാഫ് വായിച്ചോളൂ മാതാജി. പരമപുരുഷോത്തമനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ ഒരാളെ മഹാത്മാവ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഹരേഷ് മാതാജി, ഇവിടെ എന്താ പറഞ്ഞത്? ഒരാളെ മഹാത്മാവും നമ്മൾ എപ്പോഴാ പറയുന്നത്? എപ്പോഴാണോ ഒരു വ്യക്തി ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അപ്പോഴാണ് ആ വ്യക്തിയെ നമ്മൾ എന്ത് പറയുന്നത്? മഹാത്മാവ് എന്ന് പറയുന്നത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ മഹാത്മാവ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഉത്തമാധികാരി എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ ഉത്തമ ഭക്തൻ എന്ന് പറയാം. ഹരേ കൃഷ്ണ. അടുത്ത ആള് വായിച്ചോളൂ, അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. മുമ്പ് ഉദ്ധരിച്ച ഭഗവത്ഗീതാ പദ്യത്തിലെ ദൈവീക പ്രകൃതി എന്ന വാക്കുകളുടെ പ്രയോഗം കൊണ്ട് പരമപുരുഷന്റെ അന്തരംഗ ശക്തിയുടെ അഥവാ ആനന്ദ ശക്തിയുടെ നിയന്ത്രണം എന്നാണ് അർത്ഥമാക്കുന്നത്. ശ്രീമതി രാധാറാണി എന്ന അവസ്ഥയിലോ അഥവാ രാധാറാണിയുടെ വികാസമായ സൗഭാഗ്യ ദേവതയായ ലക്ഷ്മി എന്ന അവസ്ഥയിലോ ഭഗവാന്റെ ഈ ആനന്ദ ശക്തി പ്രകാശിതമായിരിക്കുന്നു. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലകപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം ശ്രീകൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമാണ്. ഇതിന്റെ ആത്മാവിന്റെ സ്ഥിതി മഹാത്മാവല്ലാത്തവൻ സങ്കുചിത ചിത്തനായ ദുരാത്മാവാണ്. അങ്ങനെ അവകസിത ഹൃദയരായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മഹാമായയുടെ നിയന്ത്രണത്തിലായിരിക്കും. യഥാർത്ഥത്തിൽ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവന്മാരും മഹാമായയുടെ വിധേയത്തിൽ കഴിയുന്നവരാണ്. ജീവന്മാരെ ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെയുള്ള 3 വിധം ക്ലേശങ്ങൾ അകപ്പെടുത്തി വലയ്ക്കുക എന്നതാണ് മഹാമായയുടെ പണി. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരമുള്ള ക്ലേശങ്ങളെ ആദിദൈവികം എന്നും കൃമി, കീടാദികൾ, വൈരികൾ മുതലായ മറ്റു ജീവികൾ മുഖാന്തരമുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദിഭൗതികമെന്നും സ്വന്തം മാനസിക ശാരീരിക ക്ലേശങ്ങളെ ആധ്യാത്മികമെന്നും പറയുന്നു. ദൈവഭൂത ആത്മഹേതവ എന്നു സാരം. ഭഗവാന്റെ അന്തരംഗ ശക്തിക്ക് വിധേയമായി ഈ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഉപാധിബദ്ധരായ ജീവാത്മാക്കൾ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ദൈവിക പ്രകൃതി നമ്മൾ പറഞ്ഞു, ആ ശക്തിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആനന്ദ ശക്തിയുടെ നിയന്ത്രണത്തിൽ ഭഗവാന്റെ അന്തരംഗ ശക്തി അല്ലെങ്കിൽ ആനന്ദ ശക്തി എന്ന് പറയും. ഹ്ലാദിനി ശക്തിയാണ് ഭഗവാന്റെ. രാധാറാണി ഭഗവാന്റെ ഹ്ലാദിനി ശക്തി. ഹ്ലാദിനി ശക്തി എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളെ സന്തോഷം, ആ സന്തോഷം എടുത്തിട്ട് നമ്മൾ അതിനൊരു രൂപം കൊടുക്കുക, അതാണ് ഭഗവാന്റെ ഹ്ലാദിനി ശക്തി. രാധാറാണി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ആഹ്ലാദത്തിന്റെ, ആ സന്തോഷത്തിന്റെ ഒരു ശക്തി, അതിനൊരു രൂപം കൊടുത്തതാണ് എന്ത്? രാധാറാണി എന്ന് പറയും. അതുകൊണ്ടാണ് അതിനെ രാധാറാണിയെ ആനന്ദ ശക്തി എന്നും കൂടി പറയുന്നത്. ആനന്ദ ശക്തിയുടെ നിയന്ത്രണം അർത്ഥമാക്കുന്നത് ശ്രീമതി രാധാറാണിയും. അപ്പൊ നമുക്കറിയാം ഈ ഭക്തിയില് മുന്നേറി കഴിഞ്ഞാൽ അവര്, അതായത് മഹാത്മാക്കൾ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നവര്, അവരാണ് മഹാത്മാക്കൾ. അവരെപ്പോഴും ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? അവരുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ ആകപ്പെട്ട ജീവാത്മാക്കളുടെ ലക്ഷ്യം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ളവര് എപ്പോഴും എങ്ങനെയായിരിക്കും? അവര് എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരായിരിക്കും. അവര്
അവരെ സംരക്ഷിക്കുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കും അവരിയ്ക്കുന്നത്. പക്ഷെ അല്ലാത്തവരെങ്ങനെയാണ്? അതായത് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവര്, അവര് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മഹാമായയുടെ നിയന്ത്രണത്തിലായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ഒന്നും കൂടി പറഞ്ഞു പോവാണ് ഞാൻ. പിന്നെ അടുത്ത പാരഗ്രാഫിൽ നമ്മൾ പറഞ്ഞ എന്താണ്? അടുത്തതിൽ പറഞ്ഞത് ജീവന്മാര് നമ്മൾ 3 തരത്തില് ഭൗതിക ദുഃഖങ്ങൾ നമുക്ക് ഭൗതിക ലോകത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരും. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. നമ്മൾ പറഞ്ഞു അതിൽ ആദി ദൈവികം എന്ന് പറയുന്നത് ദേവന്മാര് മുഖാന്തിരം നമുക്ക് ഉണ്ടാകുന്നെന്ന് പറയാം. ആദി ഭൗതികം എന്ന് പറയുന്നത് എന്താണ്? കൃമികീടാദികൾ, വൈരികളൊക്കെ കൂടി ഉണ്ടാകുന്ന ദുഃഖങ്ങള്. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് നമ്മുടെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങള്. അങ്ങനെ 3 തരത്തില് ക്ലേശങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു പറയും. സ്വന്തം മാനസിക ശാരീരിക ക്ലേശങ്ങളെ അധ്യാത്മം എന്ന് പറയും. ദൈവഭൂത ആത്മഹേതവ എന്ന് ദൈവഭൂത ആത്മഹേതവ എന്ന് സാരം എന്ന് പറയും. അപ്പൊ ഈ ഭഗവാന്റെ ബഹിരംഗ ശക്തിക്ക് വിധേയരായി ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ജീവാത്മാക്കൾ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്കാണ് എന്ത് വരുന്നത്? ഈ ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് നമുക്ക് നാളെ വായിക്കാം. നമ്മളെ സമയം കഴിഞ്ഞു പോയി ഇന്നത്തെ. നാളെ ഇപ്പൊ അത് വായിച്ച് ബാക്കിയുള്ളതും കൂടി എടുക്കാം. അപ്പൊ നാളെ നമ്മള് 2ാമത്തെ ശ്ലോകത്തിന്റെ ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ട് ചെയ്തു പോയി മാതാജി, പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ പറഞ്ഞോളൂ മാതാജി. ഞാൻ